ശാലിനിക്ക് ഒരു ജീവിതം കൊടുത്ത പയ്യനാ രുദ്രൻ. അപ്പോ അതിന്റെ ഒരു നന്ദി നമ്മളൊക്കെ അവനോട് കാട്ടണ്ടേ? അങ്ങനെ നന്ദി കാട്ടിയാലേ നാളെ അവനെ തേടി വരുന്ന ആൾക്കാര് ഇവിടെ എത്തുമോന്നും പറയാൻ പറ്റില്ല. അറിയാലോ കഴിഞ്ഞ തിരുവോണത്തിന് നടന്ന സംഭവം. അത്തിമുറ്റത്ത് രുദ്രനെ തേടി ഗുണ്ടകൾ എത്തിയപ്പോ പോലീസ് അവിടെ വന്നില്ലായിരുന്നെങ്കിൽ അന്ന് അവിടെ രക്തം കട്ടപിടിച്ച് കിടന്നേനെ. രുദ്രനെ ആക്രമിക്കാതിരിക്കാൻ തടസ്സം നിൽക്കുന്ന നമ്മുടെ മരുമകനും ശാലിനിയും ഒക്കെ കത്തിക്കിരയായന്. മരണവുമായി നടക്കുന്നവരാ വാടക ഗുണ്ടകൾ. അവർ കൊല്ലും കൊല്ലപ്പെടും. എന്തിനങ്ങനെ ഒരുവന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതം അപകടപ്പെടുത്തണം? അങ്ങനെ ഒരുത്തിനെ അടുത്തു നിർത്താൻ ശ്രമിക്കണം. സാറിയാളെ വിഡിത്തത്തിനൊക്കെ കൂട്ടു നിൽക്കുന്നതാ കഷ്ടം. എന്റെ മരുമകനാണ് രുദ്രനെന്ന് എനിക്ക് പ്രഭേട്ടനോട് പറയാൻ കഴിയുന്നില്ലല്ലോ. പ്രഭയുടെ മുന്നിൽ വച്ച് രുദ്രനോട് അധിക സ്നേഹപ്രകടനങ്ങളൊന്നും വേണ്ട. അതായത് സംശയം ബലപ്പെടുത്തും. മഹേഷിനെ പോലെ തന്നെയാണ് നിനക്ക് രുദ്രൻ. ഒരാൾ എല്ലാവരും അംഗീകരിച്ച മരുമകൻ, മറ്റേയാൾ ആർക്കും അറിയാത്ത മരുമകൻ. രുദ്രൻ ജയിൽ മോചിതനായി. അത് നിനക്കൊരു നല്ല വാർത്തയല്ലെന്നറിയാം. എന്നാലും കേട്ടപ്പോ സന്തോഷവും അതിനപ്പുറം ദുഃഖവും തോന്നി. ശാലിനിയുടെ പ്രസവ സമയത്ത് അവളുടെ അരികിൽ ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചിരുന്നു രുദ്രൻ. അത് നടന്നില്ല എന്ന് മാത്രമല്ല, അയാള് ജയിൽ മുക്തനായപ്പോ ശാലിനിയെ കാണാനുമില്ല. അതൊരു കണക്കിന് നന്നായി. ഭർത്താവ് വെട്ടുകൊണ്ട് തീരുന്നത് ഭാര്യയ്ക്ക് കൺമുമ്പിൽ കാണേണ്ടി വരില്ലല്ലോ. എന്നെ ദേഷ്യത്തിൽ നോക്കൊന്നും വേണ്ട. സമയവും സന്ദർഭവും ഒത്തുകിട്ടുകയാണെങ്കിൽ അവനെ തീർക്കാൻ മനസ്സുള്ളവര് പുറത്ത് ഒരുപാടാണ്. അവൻ കാരണം ജീവിതം നഷ്ടപ്പെട്ടവരുടെ പ്രാർത്ഥനയും അതിനാക്കം കൂട്ടും. ആരെയും അനാവശ്യമായി ദ്രോഹിക്കുന്ന സ്വഭാവം അല്ല രുദ്രന്റേത്. അങ്ങനെ ഒരാളായിരുന്നു രുദ്രനെങ്കിൽ നീ ഇപ്പൊ ജീവനോടുണ്ടാവുമായിരുന്നോ? കഴിഞ്ഞ പരവളിന് അവൻ ജയിലിൽ നിന്നിറങ്ങിയപ്പോ നിന്നെ കാണാമെന്നതും മറന്നിട്ടുണ്ടാവില്ലല്ലോ. പൂർണ്ണ ഗർഭിണിയായ ശാലിനിയെ തള്ളിമറിച്ചിട്ടതിന് പ്രതികാരം തീർക്കാനാ രുദ്രൻ വന്നത്. എന്നിട്ടൊന്നും ചെയ്യാതെ മടങ്ങിയതേ നിനക്ക് ചുറ്റിനുള്ളവരെ കുറിച്ച് ഓർത്തിട്ടാ, എന്നെ കുറിച്ച് ഓർത്തിട്ടാ. ജീവൻ തിരിച്ചു തന്ന അവന്റെ ജീവൻ പോണോന്ന് ആഗ്രഹിക്കരുത് നീ. എനിക്കങ്ങനെ ഒരാഗ്രഹവും ഇല്ല. എന്നാൽ അങ്ങനെ ആഗ്രഹിക്കുന്നവർ ഒരുപാടുണ്ടെന്നാ ഞാൻ പറഞ്ഞു വന്നത്. അവർക്ക് അവന്റെ ജീവൻ എടുത്താലേ തൃപ്തി വരും. വെറുതെ അന്യന്റെ കാര്യം പറഞ്ഞ് നമ്മൾ തമ്മിൽ തർക്കം വേണ്ട. ഡ്രസ് മാറി വാ, ഞാൻ ചായ എടുക്കാം. വലിയ കാര്യത്തിന് 4 രൂപ കൊടുത്ത് പത്രം വാങ്ങിയതാ. എന്നിട്ട് ഫ്രണ്ട് പേജിൽ തന്നെ തോന്നിയാതെ എഴുതി വെച്ചേക്കുന്ന കണ്ടില്ലേ, 5 മണിക്ക് ശേഷം ബാറുകൾ തുറന്നാ മതിയെന്ന്. ഇനി എന്റെ ജീവിതത്തില് ഈ ഗവൺമെന്റിന് ഞാൻ വോട്ട് കൊടുക്കില്ല.
രുദ്രാണ്ണം പുറത്തിറങ്ങായിരുന്നോ? പിന്നെ ഞാനൊന്ന് അകത്ത് കിടക്കുന്ന കരുതി. അയ്യോ, ഞാൻ അങ്ങനെ കരുതുവോ? നിങ്ങൾക്കൊന്നും അറിയാൻ മേലായിരിക്കും. എന്റെ ശാലിനി പോകട്ടെ. മതി, ശാലിനിയെ കാണാതായ വിവരം അറിഞ്ഞാണല്ലോ. അത് കൊള്ളാം, അത് ആദ്യം അറിയുന്നത് ഞാനല്ലയോ. അത് ശരി, അപ്പൊ തന്നോട് പറഞ്ഞിട്ടാണോ അവർ പോയത്? അയ്യോ, എന്നോട് പറഞ്ഞെങ്കിൽ ഞാൻ വിടാൻ സമ്മതിക്കുമായിരുന്നോ? ശാലിനി ജിതൻ സാറിനൊപ്പം പോകുന്ന ദിവസം തന്റെ കെട്ടിയവൾ അവിടെ ജോലിക്ക് പോരുന്നില്ലേ? വേസ്റ്റ്, ഒന്ന് ആലോചിക്കട്ടെ. അതെന്തെന്നാണോ ഇത്ര ആലോചിക്കാൻ? അത് അന്നത്തെ ദിവസം മറിയാമ്മ അവിടെ ഇല്ലായിരുന്നു. അതിന് രണ്ട് ദിവസം മുമ്പ് തന്നെ മറിയാമ്മയോട് ജിതൻ സാറ് വരണ്ടെന്ന് പറഞ്ഞായിരുന്നു. കാരണം? ഏതോ ആശുപത്രിയിൽ പോകാനുണ്ടെന്നോ ശാലിനിക്ക് ഏതോ ചെക്കപ്പോ പിക്കപ്പോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതിനു മുമ്പ് ശാലിനിയും കൂടി ജിതൻ സാറ് പ്രത്യേകിച്ച് എവിടെയെങ്കിലും പോകുന്നോ മറ്റോ പറഞ്ഞായിരുന്നോ? എങ്കിൽ ഞാനത് എല്ലാരോടും പറയല്ലായിരുന്നോ? ഇത് നിന്ന് നോക്കി എന്റെ കൊച്ചിനെ കൊണ്ട് കടന്നു കളയല്ലായിരുന്നോ ആ പെണ്ണു പിടിയാൻ? കൂടത്തക്ക, ഇനി ഈ ഒളിച്ചോട്ടത്തിന്റെ പിന്നിൽ താനും തന്റെ കെട്ടിയോളം തന്നെയാണോ? എന്റെ പെണ്ണിനെ കുട്ടിക്കാലത്ത് ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള അവളുടെ അപ്പച്ചനും അമ്മച്ചയും കൂടെ അവസാനം ശാലിനിയും ജിതൻ സാറിനെയും തട്ടിക്കളഞ്ഞതാണോ? അയ്യോ, അത്രയ്ക്ക് ഞങ്ങളൊപ്പം മാർക്കോത്തരം അറിയാൻ വയ്ക്കില്ലേ? ഇറച്ചി വെട്ടുകാരനായ തനിക്ക് അതല്ല, അതിനപ്പുറം ഞങ്ങളൊപ്പുണ്ടാവും. ഇത് സാധാരണ കത്തിയല്ല, വളഞ്ഞതാ. തന്റെ നാവിനേക്കാൾ മൂർച്ചയുള്ള കത്തിയാ. പള്ളക്ക് കയറിയ കൊടലറുത്തോണ്ടേ പുറത്തേക്ക് വരത്തുള്ളു. പണി ഉണ്ടാക്കല്ലേ? കഴിച്ച പലവ്യഞ്ജനമൊക്കെ എന്നെ കൊണ്ട് പുറത്ത് കളയിപ്പിക്കല്ലേ? ശാലിനി മടങ്ങി വരികയാണെങ്കിൽ കൂട്ടിനി മറിയാമ വേണ്ട. വേണ്ട, കെട്ടിയോള് കെട്ടിയോനെ സേവിച്ചാ മതി. മതി, എന്റെ പെണ്ണിനെ വേണ്ട. വേണ്ട. ഭാര്യയെ കാണാനാണോ അതോ വെട്ടുകൊണ്ട് ചാവാനാണോ ജയിലിൽ നിന്ന് ഇറങ്ങിയത്? മാറികള് മാറി. എടി മാറിയേ, യോ എടി മാറിയേ, മാറിയേ, എവിടെ പോയി കിടക്ക? എടി ഇരുന്നല്ല മാറിയേ. എന്നാത്തിനാ മനുഷ്യനെ ഇങ്ങനെ കിടന്ന് കാറുന്നേ? നിങ്ങളുടെ അപ്പനും അമ്മയും ചത്തിട്ട് വർഷങ്ങളായല്ലോ. ആ, എന്നാ അവർക്കൊപ്പം നമ്മളെ പറഞ്ഞയക്കാൻ ഇവിടുത്തെ ഓടാലിയായിട്ട് ഇറങ്ങിയേക്കുക. രുദ്രൻ എന്നാ അവന്റെ പേര്. ആ കാലം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടടി. നമ്മളെയൊക്കെ വെട്ടി കണ്ടിട്ട് കളിച്ച് രസിക്കാൻ. അവനെ ആരെങ്കിലും വെട്ടി കണ്ടിക്കാതിരുന്നാ ഭാഗ്യം. നിങ്ങൾ ആ കരിമൂർഖനെ എവിടെ വെച്ചാ കണ്ടത്? ബേക്കറിയിലെ ബിവറേജസിലോട്ട് പോകുമ്പോ അവനും അവന്റെ രണ്ട് കൂട്ടുകക്ഷികളും ചേർന്ന് എന്നെ വാട്ടായിട്ട് പിടിക്കുമല്ലായിരുന്നോ? അതിനോട് തന്നെ ഉണ്ട് കർമ്മൻ ഈട്ടിത്തടി. എനിക്കറിയാം. അവൻ എപ്പോ എന്നെ കണ്ടാലും വളഞ്ഞു വളഞ്ഞിരിക്കുന്ന ഒരു കത്തിയുണ്ട്, അതെന്റെ വയറുനേരെ പിടിക്കണം. ആ കരിമ്പൂച്ചയുടെ കയ്യങ്ങാരെ തരിച്ച പിന്നെ നിനക്ക് കെട്ടിയവരില്ല ജീവിക്കേണ്ടി വരും, അല്ലെങ്കിൽ വേറൊരുത്തനെ കെട്ടി ജീവിക്കാം. ഓ, അത്ര ഭാഗ്യമൊന്നും എനിക്കില്ലെന്നേ. അവൻ നിങ്ങളെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല. എടി മഹാഭാവി, അപ്പൊ എന്റെ 16 അടിയന്തരം കൂട്ടിയിട്ട് വേറൊരുത്തനെ കെട്ടാനിരിക്കുവായിരുന്നല്ലേ? പിന്നെ 24 മണിക്കൂറും കള്ളം കുടിച്ച് കെട്ടിയോളെ തെറിയും പറഞ്ഞ് നടക്കുന്ന നിങ്ങളെ പോലുള്ള പാടിനെയൊക്കെ എത്ര കാലം എന്ന് വെച്ചാ കെട്ടിയോളുമാര് സഹിക്കുന്നേ? നീ പറഞ്ഞത് സഹിക്കാൻ പറ്റാത്തോണ്ട് ഞാൻ പോവുകടി, ഞാൻ പോവുക, ഇനി അധികത്തില്ല, പോവുക. ഞാനൊരു നേരം പോക്ക് പറഞ്ഞല്ലേ ചോദിച്ചായ? എന്നാലും എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല. ഇത് വിവറേജസിൽ പോയൊരു പയഞ്ഞെടുത്താലേ എന്റെ സങ്കടം തീരുള്ളൂ. അത് ശരി, അപ്പൊ വിവറേജസിൽ പോകാൻ ഒരു കാരണം കിട്ടാൻ ഇരിക്കായിരുന്നു അല്ലയോ? നാണം കെട്ടവൻ. അതിന്റെ അപ്പനെ രുദ്രേണ്ണ, ദേ ജയന്തി സാർ വരുന്നണ്ണ.
രുദ്രൻ ജയിലിൽ നിന്ന് പുറത്തു കിടക്കണമെന്ന് ആഗ്രഹിച്ചു, അത് നടന്നു. ഇനി ശാലിനി അവളെ കൂടി കണ്ടുകിട്ടണം. നിങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നത് കാണാൻ കഴിഞ്ഞാലേ ശാലിനിയുടെ അമ്മയെ എനിക്ക് ശാലിനി അമ്മയെ പോലെ സ്നേഹിക്കുന്ന എനിക്ക് മനഃശാന്തി കിട്ടും, എന്റെ മനപ്രയാസം മാറും. അഡ്രസ്സും ഫോൺ നമ്പറും അയാൾ തന്നിട്ടുണ്ടല്ലോ. കഴിയുമെങ്കിൽ രുദ്രനിൽ നിന്ന് നേരിട്ട് അവിടെ വരെ പോകുന്നത് നന്നായിരിക്കും. അങ്ങനൊരു തീരുമാനത്തിലാ ഞാൻ. ഇപ്പോ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ? ഒക്ടോബർ 27. അതിനപ്പുറം പോവില്ലെന്ന ഡോക്ടർമാര് പറഞ്ഞത്. എങ്കിൽ കുഞ്ഞ് ജനിച്ചിട്ടിപ്പോ 1.5 മാസം കഴിഞ്ഞിട്ടുണ്ടാവും. ദുഷ്ടനായ ഇവിടെ കുഞ്ഞിനും അമ്മയ്ക്ക് പ്രസവശേഷം കാവലിരിക്കാൻ ആൾക്കാർ ഒരുപാടുണ്ടായിരുന്നു. അമ്മമാർ ഒന്നിലധികമായിരുന്നു. അതൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് തട്ടിത്തെറിപ്പിച്ചിട്ട് അയാൾ പോയിരിക്കുന്നു. എന്റെ കുഞ്ഞിനെ, എന്റെ ശാലിനിയും കൊണ്ട് വിവരങ്ങൾ അറിയാതെ അദ്ദേഹത്തെ പഴിക്കണ്ട പ്രൊഫസറെ. ചിലപ്പോ നമ്മൾ ചിന്തിക്കുന്നൊന്നായിരിക്കില്ല സത്യം. എങ്കിൽ അങ്ങനെയൊക്കെ മൊബൈലിലേക്ക് വിളിക്കുമ്പോ അറ്റൻഡ് ചെയ്തിട്ട് വിവരം പറഞ്ഞാലെന്താ? അത് നിന്നെ ധരിപ്പിച്ചാലെന്താ? ആ അത് എന്നെ പറഞ്ഞത്. പറയാവുന്നതിനപ്പുറം അയാളെക്കുറിച്ച് ഞാൻ പറഞ്ഞു, അറിയാവുന്നതൊക്കെ പറഞ്ഞു. എന്നിട്ടും അയാളെ വിശ്വസിച്ചുകൊണ്ട് മൗനം പാലിച്ച ശാലിനി ഇനി ഒരിക്കലും അങ്ങനെ അറം പറ്റിയ വാക്കുകൾ അവളെക്കുറിച്ച് എനിക്ക് പറയാൻ വയ്യ. അതിനുള്ള മനക്കെട്ട് എനിക്കില്ല. രുദ്രനെ പോലെ തന്നെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്നു ശാലിനിയെ. ചിലപ്പോ അതിനപ്പുറം എത്രയും പെട്ടെന്ന് അത് നടക്കണം. രുദ്രൻ മുൻകൈയെടുത്ത് അവളെ കൊണ്ടുവരണം. ശാലിനിയെക്കുറിച്ച് അന്വേഷണം നടത്താൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉത്തരവാദപ്പെട്ടയാൾ രുദ്രനാണ്. അവൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനി കൽക്കട്ടയെങ്കിൽ കൽക്കട്ട, വിദേശമെങ്കിൽ വിദേശം. രുദ്രൻ എങ്ങനെയെങ്കിലും കണ്ടെത്തിക്കൊള്ളും അവന്റെ ഭാര്യയെ. അതൊക്കെ മുൻകൂട്ടി കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ബുദ്ധി ഒരുപാടുള്ള ഒരുത്തനാണ് ശാലിനിയെ കൊണ്ട് കടന്നു കളഞ്ഞിരിക്കുന്നത്. കായിക ബലം കൊണ്ട് രുദ്രൻ അനുഗ്രഹീതനാണ്. എങ്കിലും ജിതനെ അടുത്ത് കിട്ടിയെങ്കിൽ മാത്രമേ രുദ്രന് സ്വന്തം കരുത്ത് പ്രദർശിപ്പിക്കാൻ കഴിയൂ. ശാലിനിയെ കാട്ടിത്തരാൻ അവനോട് പറയാൻ കഴിയൂ. മുങ്ങിയവൻ എവിടെയെങ്കിലും പൊങ്ങാതിരിക്കില്ലല്ലാതെ. അങ്ങനെ ഉയർത്തെഴുന്നേൽക്കുന്നവനൊപ്പം ശാലിനി ഇല്ലെങ്കിലോ? അതിനു മുമ്പ് ജിതൻ അവളെ കൊന്നിട്ടുണ്ടെങ്കിലോ? അപകടം മണത്തെറിഞ്ഞ് ശത്രുവിനെ അതിനു മുമ്പ് നശിപ്പിക്കുന്ന രീതിയാണ് ജിതന്റേത്. ഭയക്കണം സാറേ, നമ്മളവനെ ഭയക്കണം. ഒരിക്കൽ ജയന്തിയെ അവൻ മൃദുവായി കൊന്നു. ഇത് രണ്ടാം ഘട്ടമാണ്. അന്ന് ശ്വാസം തിരിച്ചു കിട്ടിയവളെ ശ്വാസം മുട്ടിച്ച് തീർക്കാനായിരുന്നു അവന്റെ മടങ്ങിവരവ്. ഒരു പരിധിവരെ അതും അവൻ സാധിച്ചു. ഇളം തെന്നലായി വന്നിട്ട് കൊടുങ്കാറ്റായി ആഞ്ഞു വീശിയിട്ട് മടങ്ങി. അതിന്റെ ഫലവും ജയന്തി അനുഭവിച്ചു തീർക്കാൻ പാടുപെടുകയാണ്.
അവളിപ്പോ യുദ്ധം ചെയ്യുന്നത് സ്വന്തക്കാരോടല്ല, സ്വന്തം മനസാക്ഷിയോട് തന്നെയാണ്. അവളുടെ ഹൃദയത്തിൽ അതിന്റെ പെരുമ്പറ മുഴങ്ങിക്കേക്കുന്നുണ്ടാവും ഏത് നേരത്തും. ഇടയ്ക്കിടയ്ക്ക് വരണം, സാറിന് ധൈര്യം കൊടുക്കണം. ജയന്തിയുടെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കയിലാണ് സാറിപ്പോ. ആ ആശങ്ക ഞാൻ വർദ്ധിപ്പിക്കാറില്ല, ആരെയും പരിധി വിട്ട് ഉപദ്രവിക്കാറുമില്ല. നയമുള്ള കുറുക്കനാവാൻ എനിക്കറിയില്ല എന്നർത്ഥം. മഹേഷ് എന്താണെന്ന് താൻ തന്നെ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണം. അറിയില്ലേ എനിക്ക് തന്നെ. മഹേഷിനെ പോലുള്ളൊരു ചെറുപ്പക്കാരനെ ഇപ്പോ സാറിന്റെ കൊച്ചുമകൾക്ക് ഭർത്താവായി കിട്ടിയത് മാത്രമാണ് സാറിനാകെയുള്ളൊരു അസറ്റ്. എന്നാ കാര്യം സംസാരം നടക്കട്ടെ, കുറച്ച് ധൃതിയുണ്ട്. സാറിനും അമലയുടെ അമ്മയ്ക്കൊക്കെ മതിപ്പുള്ള വ്യക്തിയാണ് ആദി എന്ന ആദിത്യനങ്ക്. എങ്കിലും എനിക്കെന്തോ ഇയാളുടെ സംസാരവും പ്രവൃത്തിയൊന്നും അത്ര പന്തിയായിട്ട് തോന്നുന്നില്ല. അമല ഇയാളെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല, അവളെ വഴിതെറ്റിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചിട്ടുണ്ട് ഈ മാന്യൻ. ഏയ് അതൊക്കെ അവൾ വെറുതെ. ഒന്നും അങ്ങനെ ലാഘവത്തോടെ കാണരുത് സാർ, എല്ലാ നല്ലവരുടെ ഉള്ളിലും ഒരു ചതി ഒളിഞ്ഞു കിടപ്പുണ്ടാവും.